ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ടു ഷാനൂസ് കിച്ചൻ EVS. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ചെറുപയർ വെച്ചിട്ടുള്ള ഒരു വിഭവവുമായിട്ടാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതുപോലെ ഒരു ഗ്ലാസ് ചെറുപയറാണ് എടുത്തിട്ടുള്ളത്. ഇത് കുതിർന്ന് കിട്ടാത്തതാണ്. അപ്പോൾ നമുക്കിത് പെട്ടെന്നൊന്ന് കുതിർന്ന് കിട്ടണം. അതിനായിട്ട് ഞാനിതിലേക്ക് തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്താൽ നമുക്കിത് ഒരു അരമണിക്കൂറിനുള്ളിൽ നമുക്കിത് കുതിർന്ന് കിട്ടും. അപ്പോൾ നമുക്ക് കുതിർക്കാനായിട്ട് ഒന്ന് മാറ്റി വെക്കാം. വേറെ അരമണിക്കൂറിന് ശേഷം ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിലിട്ട് ഒന്ന് വേവിച്ചെടുത്തതാണ്. ഒരു വിസിൽ അടുപ്പിച്ചിട്ട് ഒന്ന് വേവിച്ചെടുത്തതാണ്. ഇതവിടെ ഇരിക്കട്ടെ. നമുക്കിനി ഇതിലേക്ക് 2 അച്ച് ശർക്കരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതൊന്ന് പാനിയാക്കി മാറ്റണം. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഒരിത്തിരി തേങ്ങാക്കൊത്താണ്. തേങ്ങാക്കൊത്ത് നമുക്ക് മിക്സിയിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് എടുക്കാനുണ്ട്. നേരത്തെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ഈ ചെറുപയറിലേക്ക് നമ്മൾ ഒരു 2 കയ്യിൽ മൈദയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മൈദ ഇട്ട് കൊടുക്കുന്നത് ഇത് നന്നായിട്ട് നിന്ന് വിട്ടു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ തേങ്ങ കൊത്തിട്ട് കൊടുത്തു. ഒരു 3 ഏലക്കായ ചതച്ചതും കൂടി ഇട്ട് കൊടുത്തു. ഒരിത്തിരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പാനിയാക്കി വെച്ച ശർക്കര നമ്മളൊന്ന് അരിച്ചിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് പാനിയാക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇതിലത്തെ കച്ചറയൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മളിതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുത്തതിന് ശേഷം നമ്മൾ ഒരു ഉരുളിയിലോ അല്ലെങ്കിൽ ഒരു ചീനച്ചട്ടിയിലോ ഒക്കെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുറുക്കി എടുക്കണം. അടിയിൽ പിടിക്കാതെ നോക്കണം. ലോ ഫ്ലെയിമിലിട്ടിട്ട് കൈവെക്കാതെ ഇളക്കി കൊടുക്കണം. ഞാൻ അതിലേക്ക് 2 സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഇളക്കി കൊടുത്തിട്ട് നമ്മൾ ഈ ചട്ടിയിൽ നിന്ന് വിട്ട് വരുന്ന സമയം വരെ നമ്മളിത് കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ ഒരുവിധം ഒന്ന് ആയി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് 2 സ്പൂണും കൂടെ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളിത് ഏത് പാത്രത്തിലാണ് നമ്മളിത് സെറ്റ് ചെയ്യാൻ വെക്കണമെന്ന് വെച്ചാൽ ആ പാത്രത്തിൽ ഇത്തിരി നെയ്യോ ഓയിലോ എന്തെങ്കിലും ഒന്ന് തടവി കൊടുത്തിട്ട് അതവിടെ വെക്കണം. എന്നിട്ട് നമ്മളുടെ ഒന്നും കൂടെ നന്നായിട്ടൊന്നും കൂടെ ചട്ടിയിൽ നിന്ന് വിട്ട് വരുന്ന ആ ഒരു സമയം ആയിട്ടുണ്ട്. ഇതിലേക്ക് മാറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ നേരത്തെ നെയ്യ് പുരട്ടിയിട്ട് വെച്ച ആ പാത്രത്തിലേക്ക്. ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഇത്തിരി നെയ്യ് ഒരു സ്പൂണിൻ്റെ പുറം ഭാഗത്ത് ഒന്ന് തേച്ച് കൊടുത്തിട്ട് നമ്മളിതൊന്ന് സെറ്റാക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് ചൂടാറുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഒന്ന് ചൂടാറി കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഒന്ന് കമിഴ്ത്തി കൊടുത്താൽ നമ്മുടെ ഈ ചെറുപയർ ഹലുവ അല്ലെങ്കിൽ ചെറുപയർ കേസരി എന്നൊക്കെ പറയാം. ഇതിന് നല്ല ടേസ്റ്റാണ്. ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചെറുപയറുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ചും ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ അതിനായി അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. താങ്ക് യു വാച്ചിങ്. സീ യു.